പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇപ്പൊ ഈ വീഡിയോ എടുക്കണ എന്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് ഇന്ന് സ്കൂൾ ഉണ്ടോ ഗായ്സ്? ഇന്ന് രണ്ടാം ശനി കാരണം ഞങ്ങൾക്ക് സ്കൂളില്ല. മദർസ നല്ല ഹാപ്പിയാണ്. മദർസയിൽ ശരിക്കും ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഉസ്താദ് വന്നില്ല, ഭാഗ്യം. അല്ലെങ്കിൽ ഉസ്താദ് അത് കിട്ടിയേനെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഉള്ള ആടിനെ കാണിച്ചത്. അപ്പൊ ആടിന്റെ അടുത്തേക്ക് പോകാം. ആടിനെ മുമ്പുള്ള വീഡിയോയില് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആടിനെ കാണാനിലേക്ക് പോകാം. അതിന് തന്നെ ഇവിടെ ആടുണ്ട് ഗായ്സ്. ഇവിടെ ആടുണ്ട് ഗായ്സ്. ഇതാണ് നമ്മുടെ ആട് ഗായ്സ്. മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു വെള്ള ആടിനെ. ആ ആടിനെ വിറ്റു ഗായ്സ്. അമീനാക്ക് നല്ല സങ്കടമുണ്ട്. ഇതാണ് ഒരു ആട് കിങ്ങണി. മറ്റേതിന്റെ പേര് മിനിക്കുട്ടി. കിങ്ങണിക്ക് ഭയങ്കര സങ്കടമാണ്. മോള് പോയിട്ടുള്ള വിഷമമാണ്. വലിയ കൊമ്പാണ് ഗായ്സ്. അല്ലാ പിടിക്കാൻ കിട്ടുക. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ കണ്ടോ? അതെ ഫുള്ളും തീർത്തിട്ടുണ്ട്. കണ്ടോ? ലോഡുണ്ടായിരുന്നാണ് തീർത്തു ഗായ്സ്. ഇവള് നല്ല പാവമാണ്. പഞ്ചപാവം ഇന്നും കൂടി കുത്തിയുള്ളൂ. ബെസ്റ്റ്. അല്ലാ ഗായ്സ് നമുക്ക് ആടിനെ തീറ്റിക്കാം. അല്ലാ ഇപ്പൊ വീണേനെ. ഇപ്പൊ നല്ല മധുരമുള്ള ഒരു സംഭവമൊക്കെ ഞാൻ കഴിക്കുകാട്. ഞാൻ കളഞ്ഞു. നീ എന്ത് കഴിച്ചു? ചിക്കൻ കാരി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ചിക്കൻ കാരിന്റെ കണ്ടോ? ഈ സിപ്പപ്പ് കുടിച്ചു. കൊതിയാവുണ്ട് ഗായ്സ്. പൊങ്ങോ നോക്കാം. അപ്പൊ നമുക്ക് വാർത്തമാളി പോകാൻ വീടുണ്ട്. വാർത്തമാളെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് തുണിയൊക്കെ വിരിച്ചിടുന്നത്. ഇതിന്റെ ഒരു വീടാണ്. അവിടെ വലിയൊരു പട്ടിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കാട്ടിയായിരുന്നു. ഇന്നലെ എന്റെ കോഴിനെ പിടിക്കാൻ പോയി ഗായ്സ്. ഭാഗ്യത്തിന് ആ കോഴി രക്ഷപ്പെട്ടു. ഓടി ആ കോഴി അപ്പൊ തന്നെ. നെല്ലിക്കല്ല ജാതിക്കാണ്. ജാതിക്ക അയ്യോ തേങ്ങ കുടികളാടുന്നു. ഇനിയുമുണ്ട് അപ്പുറത്ത് കുറെ വീടുകള്. ഇവിടെയാണ് തുണിയിരിക്കുന്നത്. ചാടി ആട്. ഗായ്സ് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.